ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി സ്റ്റാറ്റ് സ്മാർട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇംഗ്ലീഷ് ഗ്രാമറിലെ അഞ്ചാമത്തെ ക്ലാസ് ആയ സിമ്പിൾ പാസ്റ്റ് ടെൻസിനെ കുറിച്ചാണ്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് പോയിന്റ് നമുക്ക് ഓർക്കേണ്ടത്, സിമ്പിൾ പാസ്റ്റ് ഈസ് എ വെർബ് ടെൻസ് ദാറ്റ് ഈസ് യൂസ്ഡ് ടു ടോക്ക് അബൌട്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന എവിടെയാണ് എന്നുള്ളതാണ്. തിങ്സ് ദാറ്റ് ഹാപ്പൻഡ് ഓർ എക്സിസ്റ്റഡ് ബിഫോർ നൗ, നമ്മൾ പറയുന്ന സമയത്ത് കഴിഞ്ഞ ഒരു കാര്യം, പറയുന്ന സമയത്ത് അതെന്ത് ചെയ്തു, കഴിഞ്ഞു അല്ലേ, തൊട്ട് മുന്നേ സംഭവിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ, കഴിഞ്ഞ മാസം സംഭവിച്ച കാര്യങ്ങൾ, കഴിഞ്ഞ വർഷം സംഭവിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഏതിൽ പറയാം, സിമ്പിൾ പാസ്റ്റിൽ പറയാം. കഴിഞ്ഞ മാസം ഞാൻ അവളെ കണ്ടു. അപ്പോൾ അവിടെ നമുക്കത് എങ്ങനെ തർജ്ജമ ചെയ്യാം ഇംഗ്ലീഷിലേക്ക്, ആദ്യം ഞാൻ, ഐ അല്ലേ, ഞാൻ കണ്ടു, മെറ്റ്, മീറ്റിൻ്റെ പാസ്റ്റ് ആണ് മെറ്റ്. ഹർ ലാസ്റ്റ് മന്ത് എന്നുള്ളത് നോക്കി, ശരി ഉത്തരം യെസ്, ഐ മെറ്റ് ഹർ ലാസ്റ്റ് മന്ത്, ഞാൻ കണ്ടുമുട്ടി. അപ്പം മീറ്റ് എന്ന വാക്കിൻ്റെ പാസ്റ്റ് രൂപമാണ് എഴുതേണ്ടത് മെറ്റ്, ഹർ ലാസ്റ്റ് മന്ത്. ഇനി 1950 ഇന്ത്യ റിപ്പബ്ലിക് ആയി അല്ലേ. ഓക്കെ, അപ്പോൾ അതെങ്ങനെ എഴുതാം, ഇന്ത്യ ബിക്കെയിം, ആയിത്തീരുക, ബിക്കമിൻ്റെ പാസ്റ്റ് രൂപം ബിക്കെയിം റിപ്പബ്ലിക് ഇൻ 1950. ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിന്റ് ഓർമ്മയിരിക്കുമല്ലോ, കഴിഞ്ഞ സംഭവങ്ങൾ നമ്മൾ പറയാനായിട്ട് സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കും. അടുത്ത പോയിന്റ്, സിമ്പിൾ പാസ്റ്റ് ഈസ് യൂസ്ഡ് ടു എക്സ്പ്രസ് പാസ്റ്റ് ഹാബിച്വൽ ആക്ഷൻ, അതായത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു കൊണ്ടിരുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കാനും സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കും. അതായത് ഇംഗ്ലീഷിൽ ഫ്രീക്വൻസിയെ കാണിക്കാൻ, ആവർത്തന പണ്ട് നടത്തിയ കാര്യങ്ങൾ, നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഉപയോഗിക്കാനായിട്ട് പ്രയോഗിക്കുന്ന വാക്കുകളാണ് ഓൾവേസ്, യൂഷ്വലി, ഓഫൺ, റെഗുലർലി. ഇവയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരം ആയിട്ട്, അത് കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് നമുക്ക് സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കാം. ഒരു ഉദാഹരണം നോക്കിയേ, കുട്ടിയായിരിക്കുമ്പോൾ ബാലു എപ്പോഴും, ഓൾവേസ് അല്ലേ, പാല് കുടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യാം, ബാലു ഓൾവേസ് ഡ്രിങ്ക് അല്ല, അതിൻ്റെ പാസ്റ്റ് രൂപം അല്ലേ, ഡ്രാങ്ക് മിൽക്ക് വെൻ ഹി വാസ് എ ചൈൽഡ്. അപ്പോൾ നമുക്ക് തരുന്ന ഫില്ലിംഗ് ദ ബ്ലാങ്ക്സ് ആ ഡ്രാങ്ക് ആണോ ഡ്രിങ്ക് ആണോ എഴുതേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഓർക്കുക, ബാലു ഓൾവേസ് ഡ്രാങ്ക് മിൽക്ക്, കാരണം എന്താണ്, വെൻ ഹി വാസ് എ ചൈൽഡ്, കുട്ടിയായിരുന്നപ്പോൾ എന്നുള്ളതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, ഭൂതകാലത്തിലെ പ്രവൃത്തി നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്നു എന്ന് കാണിക്കാനും നമുക്ക് സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കാം അല്ലേ. അടുത്ത പോയിന്റ് ഓർക്കാം, സിമ്പിൾ പാസ്റ്റ് ഈസ് യൂസ്ഡ് ടു എക്സ്പ്രസ് ടു ആക്ഷൻസ്, ഒരേ സമയത്ത് നടക്കുന്ന രണ്ട് പ്രവൃത്തികൾ, ഒരേ സമയത്ത് കഴിഞ്ഞ രണ്ട് പ്രവൃത്തികളെ സൂചിപ്പിക്കാനും സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കാം അല്ലേ. വിച്ച് ഹാപ്പൻഡ് സൈമൾട്ടേനിയസ്ലി, ഒരേ സമയത്ത്, പാസ്റ്റിൽ ഒരേ സമയത്ത് കഴിഞ്ഞ കാര്യങ്ങൾ. ഒരു ഉദാഹരണം നോക്കി, വെടി പൊട്ടിയപ്പോൾ കിളികൾ പറന്നു. അപ്പൊ വെടി പൊട്ടുകയും ചെയ്തു, കിളി പറക്കുകയും ചെയ്തു. അതിന് ഇംഗ്ലീഷിലേക്ക് എങ്ങനെ തർജ്ജമ ചെയ്യാം, വെൻ ദ ഷോട്ട് ബ്രോക്ക്, വെടി പൊട്ടിയപ്പോൾ ബേർഡ്സ് ഫ്ലൂ അല്ലെ, കിളികൾ പറന്നു. ഫ്ലൈ എന്ന വാക്കിന്റെ പാസ്റ്റ് രൂപമായിട്ടുള്ള ഫ്ലൂ ആണ് എടുത്തത്. ടീച്ചർ എത്തിയപ്പോൾ വിദ്യാർത്ഥികൾ എഴുന്നേറ്റു. അപ്പൊ എങ്ങനെ പറയാം, വെൻ ദ ടീച്ചർ അറൈവ്ഡ് ദ സ്റ്റുഡൻസ് സ്റ്റുഡ് അപ്പ് അല്ലെ, കുട്ടികൾ എപ്പോഴാണ് എണീറ്റത്, ടീച്ചർ എത്തിയപ്പോൾ. ഓക്കെ, അപ്പൊ അത് മൂന്ന് കാര്യങ്ങൾ ഓർക്കുക, ഒരേ സമയത്ത് രണ്ട് പ്രവൃത്തികൾ കഴിഞ്ഞു എന്ന് പറയാൻ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കുന്നു അല്ലെ. തൊട്ട് മുന്നേ പറഞ്ഞത് എന്താണ്, പണ്ട് സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെ പറയാൻ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കുന്നു, ഭൂതകാലത്തിലെ പ്രവൃത്തികൾ കാണിക്കാൻ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കുന്നു. മൂന്ന് കാര്യങ്ങളാണ്. ഓക്കെ, അടുത്ത പോയിന്റ് നമുക്ക് എന്താണെന്ന് നോക്കാം. ഇനി എങ്ങനെയാണ് ചില ക്രിയകളുടെ കൂടെ അതിന് പാസ്റ്റ് രൂപങ്ങൾ കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഹൗ ടു ഫോർമുലേറ്റ് എ സിമ്പിൾ പാസ്റ്റ്, എങ്ങനെ ഒരു സിമ്പിൾ പാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. റെഗുലർ വെർബുകളുടെ കൂടെ ഇ ഡി എന്ന വാക്ക് ചേർത്താൽ മതി, അതിൻ്റെ റൂട്ട് ഫോമിൻ്റെ കൂടെ ഇ ഡി. ഇപ്പൊ പ്ലേ എന്ന വാക്കിന്റെ കൂടെ ഇ ഡി ചേർക്കുമ്പോൾ പ്ലേഡ്, കളിക്കുക, കളിച്ചു. ടൈപ്പ്, ടൈപ്പ് ചെയ്യുക, ടൈപ്പ് ചെയ്തു, ടൈപ്ഡ് എന്ന് പറഞ്ഞാൽ മതി. ലിസൺ, ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചു, ലിസൺഡ്. പുഷ്, തള്ളുക, തള്ളി, പുഷ്ഡ്. ലവ്, സ്നേഹം, സ്നേഹിക്കുക, ലൗഡ് അല്ലെ. അപ്പൊ അങ്ങനെയാണ് ഇ ഡി ചേർത്ത് ചില വാക്കുകളുടെ നമ്മളെ പാസ്റ്റ് രൂപങ്ങൾ കിട്ടും. എന്നാൽ ചിലയിടത്ത് ഒന്നും ചേർക്കണ്ട അല്ലെ, അത് രണ്ടും ഒന്ന് തന്നെയാണ്. അതിന് ഇറഗുലർ വെർബ് എന്നാണ് പറയുന്നത്. പുട്ട്, പുട്ട് തന്നെ, കട്ട്, കട്ട് തന്നെ, സെറ്റ്, സെറ്റ് തന്നെ, കോസ്റ്റ്, കോസ്റ്റ് തന്നെ, ഹിറ്റ്, ഹിറ്റ് തന്നെ. ഈ വാക്കുകൾക്ക് പാസ്റ്റിലും പ്രസന്റിലും ഒരേ രൂപം തന്നെയാണ് എന്നുള്ളത് ഓർക്കുക. ഓക്കെ, അടുത്തത്
ഫോർ അതർ ഇറഗുലർ വെർബ്. ഇനി ഇറഗുലർ വെർബ് ഉണ്ട്, അവിടെ ഇ ഡിയോ ഒരേപോലെയോ അല്ല, വ്യത്യസ്തമാണ്. ഇപ്പൊ സി എന്ന വാക്ക് കാണുക, കണ്ടു എന്ന് പറയുമ്പോൾ സോ, എസ് എ ഡബ്ല്യു. ബിൽഡ് നിർമ്മിക്കുക, നിർമ്മിച്ചു, ബി യു ഐ എൽ ടി ആവും, ബിൽറ്റ് ആവും അല്ലെ. അടുത്ത ഗോ പോവുക, എങ്കിൽ പോയി എന്ന് പറയാൻ വെൻഡ് ആണ് ഉപയോഗിക്കുന്നത്. ഡു ചെയ്യുക, എങ്കിൽ ചെയ്തു, ഡിഡ്. റൈസ് ഉയരുക, ഉയർന്നു, റോസ്. ആം ഈസ് ആറ്, അതിന്റെ പാസ്റ്റ് രൂപം വാസ് വെയർ. ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, നമുക്ക് ഇനി കുറച്ച് സിമ്പിൾ പാസ്റ്റിലെ ചില ടൈം വേർഡ്സും കൂടെ ഓർക്കാം. ഈ വാചകങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ക്രിയയുടെ പാസ്റ്റ് രൂപം പ്ലെയ്ഡ് അല്ലെ, ടൈഡ്, റോസ് ഒക്കെ ഉപയോഗിക്കേണ്ടി വരും. ഏതൊക്കെ വാക്കുകൾ വരുമ്പോൾ യെസ്റ്റർഡേ, ഒരു സെന്റൻസിൽ യെസ്റ്റർഡേയോ ലാസ്റ്റ് ഡേ, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച, ലാസ്റ്റ് വീക്ക്, കഴിഞ്ഞ മാസം, ലാസ്റ്റ് മന്ത്, കഴിഞ്ഞ വർഷം, ലാസ്റ്റ് ഇയർ, എഗോ മുൻപ്, ബിഫോർ അല്ലെ, എന്താണ് തൊട്ട് മുൻപായിട്ട്, പ്രീവിയസ് ഇയർ, കഴിഞ്ഞു പോയ ഏതെങ്കിലും വർഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ക്രിയയുടെ പാസ്റ്റ് രൂപം ഉപയോഗിക്കാം എന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി നമുക്ക് കുറച്ച് എന്ത് ചെയ്യാം, ചില എക്സർസൈസുകൾ ചെയ്തു നോക്കാം, ചില ടാസ്കുകൾ വർക്ക്ഷീറ്റ് ആയിട്ട് നമുക്കൊന്ന് ചെയ്യാം. ഇതിന്റെ ഉത്തരങ്ങളൊന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. സീത ഡാഷ് ദ ലെറ്റർ യെസ്റ്റർഡേ. സീത ഇന്നലെ, ഇന്നലത്തെ കാര്യം പറയുമ്പോൾ എഴുതി എന്നാണ് പറയുന്നത് അല്ലെ, ഒരു കത്ത് എഴുതി. ഇപ്പൊ ഇത് വായിച്ചു നോക്കിയേ, ഹാസ് റിട്ടൺ എഴുതിയിട്ടുണ്ട്, ഹാഡ് റിട്ടൺ എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുന്നു റൈറ്റ്സ്. അപ്പൊ എഴുതി, കാര്യം കഴിഞ്ഞു, പറയുന്ന സമയത്ത് കാര്യം കഴിഞ്ഞെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് റൈറ്റിന്റെ പാസ്റ്റ് രൂപം റോട്ട് ആണ് എന്നുള്ളത് ഓർക്കുക. ഓക്കെ, അടുത്ത ചോദ്യം, ഐ ഡാഷ് ഹിം 7 years ago. 7 വർഷം മുൻപാണ് ഞാൻ അവനെ കണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ എടുക്കേണ്ടത് മെറ്റാണ് അല്ലെ. അപ്പൊ എഗോ വന്നു, പാസ്റ്റ് രൂപം എടുക്കുക. മൂന്നാമത്തെ ചോദ്യം, വി ഡാഷ് അവർ ബ്രേക്ക്ഫാസ്റ്റ് ഫ്യൂ മിനിറ്റ്സ് എഗോ. നമ്മൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് നമുക്ക് 4 ഓപ്ഷനിൽ, ഇതിൽ ഏതാ ശരി ഉത്തരം? യെസ്, ടുക്ക് അല്ലെ, വി ടുക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റ്, ഓർ വി ഹാഡ് അവർ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ എടുക്കാം. ഓക്കെ ശരി. ഐ ഡാഷ് എ കാർ ഇൻ 2020. 2020 കഴിഞ്ഞു പോയ ഒരു കാര്യമാണ്. ഞാൻ കാറ് മേടിച്ചു, വാങ്ങി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ശരി ഉത്തരം ബോട്ടാണ്, ബൈ. അതിൻ്റെ പാസ്റ്റ് രൂപം ബോട്ട്, ബി ഒ യു ജി എസ് ടി. ഓക്കെ, അടുത്ത ചോദ്യം, സുമേഷ് ഹാസ് ബീൻ സ്റ്റഡിയിങ് വെൽ. ഹാസ് ബീൻ സ്റ്റഡിയിങ് വെൽ, നന്നായിട്ട് പഠിക്കുന്നു. സിൻസ്, അവൻ ഇവിടെ ചേർന്നതിന് ശേഷം അവൻ നന്നായിട്ട് പഠിക്കുന്നു. സിൻസിന് ശേഷം എപ്പോഴും ഓർക്കുക പാസ്റ്റ് രൂപം, ഹി ജോയിൻഡ്. അപ്പൊ ആ ഒരു പോയിന്റും കൂടെ ഓർക്കുക, സിൻസിന് ശേഷം സിമ്പിൾ പാസ്റ്റ് ആണ് ഉപയോഗിക്കേണ്ടത്. അവൻ ഇവിടെ ചേർന്നതിന് ശേഷം അവൻ നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഹാസ് ബീൻ സ്റ്റഡിയിങ് വെൽ, നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോ? ഇവിടെ ചേർന്നതിന് ശേഷം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഐ വിഷ് ഐ ഡാഷ് ഹിസ് അഡ്രസ്. ഞാൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് അവൻ്റെ അഡ്രസ്സ് അറിയാമായിരുന്നെങ്കിൽ. അപ്പോൾ ഇവിടെ അറിയാമായിരുന്നെങ്കിൽ എന്ന് പറയുന്നത് ശരി ഉത്തരം ന്യൂ ആണ്, ഐ ന്യൂ ഹിസ് അഡ്രസ്. അപ്പോൾ ഓർക്കുക, വിഷ് എന്ന വാക്കിന് ശേഷവും നമ്മൾ എടുക്കേണ്ടത് സിമ്പിൾ പാസ്റ്റ് രൂപമാണ്, വെർബിൻ്റെ പാസ്റ്റ് ഫോമാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഇറ്റ് ഈസ് ഹൈ ടൈം ദ ചിൽഡ്രൻ ഡാഷ് ടു ബെഡ്. ആൾക്കാരെ തെറ്റിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നമുക്കിത് പഠിച്ചു പോവാം. അതായത് സമയം അതിക്രമിച്ചു എന്നാണ് അർത്ഥം. ഹൈ ടൈം, കുട്ടികൾ ഉറങ്ങേണ്ട സമയം അതിക്രമിച്ചു. അപ്പൊ അവിടെ എടുക്കേണ്ടത് പാസ്റ്റ് രൂപം, ഗോവയുടെ പാസ്റ്റ് നമ്മൾ പഠിച്ചു വെൻഡ് ആണ് അല്ലെ. അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കുക, ഇറ്റ് ഈസ് ഹൈ ടൈം ആയിക്കോട്ടെ, ഇറ്റ് ഈസ് എബൌട്ട് ടൈം ആയിക്കോട്ടെ, ഇറ്റ് ഈസ് ടൈമിന് ശേഷം ഒരു സബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ചിൽഡ്രൻ അല്ലെങ്കിൽ ഹി ഷീ ഇറ്റ് ഇവയൊക്കെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ക്രിയയുടെ രണ്ടാമത്തെ രൂപമാണ് ചേർക്കേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം, ഹി ബിഹേവ്സ് ആസ് ഇഫ് ഹി ഡാഷ് റിച്ച്. അവൻ്റെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ അവൻ വളരെ പണക്കാരൻ എന്നുള്ള രീതിയിലാണ് അവൻ പെരുമാറുന്നത്. അപ്പൊ ബിഹേവ്സ് വന്നു കഴിഞ്ഞാലും അതിനുശേഷം ആസ് ഇഫിന്റെ പ്രയോഗമാണ്. ഓർക്കുക, ആസ് ഇഫ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പാസ്റ്റ് രൂപം, പാസ്റ്റ് എന്ന് പറയുമ്പോൾ വാസും വേറും ഉണ്ട്, പക്ഷെ ഇവിടെ ബഹുവചനമാണ് എടുത്തിരിക്കുന്നത്. അതൊരു പ്രത്യേക തരം ഒരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കണം. ഓർക്കുക, ആസ് ഇഫിന് ശേഷം വെർബിന്റെ സെക്കൻഡ് ഫോം എന്ന് പറയുമ്പോൾ വാസും വേറും സെക്കൻഡ് ഫോമാണ്, അതിൽ ഏത് തന്നെ എടുക്കണം? ബഹുവചന രൂപം. കാരണം ഇത് സാങ്കല്പികമായിട്ടുള്ള ഒരു സെന്റൻസ് അല്ലേ, യാഥാർത്ഥ്യമല്ല. അവൻ്റെ പെരുമാറ്റം കണ്ടാൽ അവൻ എന്തോ ഭയങ്കര പണക്കാരനാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ പറയുമ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, വാസിന് പകരം വേർ എന്നുള്ള പ്രയോഗമാണ് കൊടുക്കേണ്ടത്. ഓക്കെ, അടുത്ത ചോദ്യം, പിന്നെ നമ്മൾ മുൻപ് പഠിച്ച അതേ ചോദ്യമാണ്, ഇറ്റ് ഈസ് എബൌട്ട് ടൈം യു ഡാഷ് എ ജോബ്. ഇത് നിങ്ങളൊന്ന് ആൻസർ പറഞ്ഞേ,
ഈ ഹൈറ്റ് ടൈം എബൌട്ട് ടൈം ഇറ്റ് ഈസ് ടൈമിന് ശേഷം ഒരു സബ്ജക്റ്റ് അവിടെ യു വരുന്നുണ്ട് ക്രിയയുടെ രണ്ടാമത്തെ രൂപം ഗെറ്റ് എന്ന വാക്കിന്റെ രണ്ടാമത്തെ രൂപം ഏതാ ഗോട്ട് ഓക്കെ ആൻസർ കിട്ടിയല്ലോ അടുത്ത ചോദ്യം നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ചോദ്യം വെൻ ദ ഷോട്ട് ബ്രോക്ക് ദ ബേർഡ്സ് ഡാഷ് നമ്മൾ നിയമം പഠിച്ചു ഒരേ സമയത്ത് നടക്കുന്ന പ്രവൃത്തികൾ രണ്ടും സിമ്പിൾ പാസ്റ്റിലായിരിക്കണം എന്നാണ് പഠിച്ചത് അല്ലെ മുൻപ് ഒരേ സമയത്ത് നടന്ന പ്രവൃത്തികൾ വെടി പൊട്ടി പക്ഷി പറന്നു അപ്പൊ ഇവിടുത്തെ ആൻസർ ഫ്ലൈ അല്ല ഫ്ലൂ ആണ് എന്നുള്ളതും ഓർക്കുക ഓക്കെ അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഒന്നും കൂടെ എന്ത് ചെയ്യുക വർക്കൗട്ട് ചെയ്യുക ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഓക്കെ താങ്ക്